ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം മസാല തേച്ച് വെച്ച് ചിക്കൻ ഒന്ന് ബാർബിക്യൂ ചെയ്തെടുക്കാം. ഹസ്ബൻഡ് അവിടെ എല്ലാം റെഡിയാക്കുന്നുണ്ട്. തീ കത്തിക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാർക്കാട്ടോ, നല്ല പ്ലേസ്, ഒത്തിരി കാണാനൊക്കെ ഉണ്ട് സ്ഥലങ്ങൾ. 100 ഏക്കറിൽ കൂടുതലുണ്ട് സ്ഥലം. ഒത്തിരി മരങ്ങളും കിളികളും ഒക്കെ ഉണ്ട്. കണ്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ 2 സൈഡിലുമായിട്ട് നമ്മുടെ കടലാസ് ചെടിയില്ലേ, അതിങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്, പല കളേഴ്സിലെ. ഇപ്പോൾ ഒരു വൈകിട്ട് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഒരു ഇത് കിട്ടും. ഇത് ഷാർജയിലെ നാഷണൽ പാർക്കാണ് കേട്ടോ. ഷാർജയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് ബാർബിക്യൂ ചെയ്യാനായിട്ട് അലൗഡ് ആയിട്ടുള്ള പാർക്ക്. ഇതിന് ഈ പാർക്കിന് അടുത്ത് തന്നെ എയർപോർട്ടും ഒക്കെ ഉണ്ട്. ഷാർജ എയർപോർട്ട് ഈ പാർക്കിനടുത്താണ്. ബാർബിക്യൂ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാനല്ല ചെയ്യുന്നത്, ഹസ്ബൻഡാണ്. ഇത് കനലിലാണ് ചെയ്യേണ്ടത്, പക്ഷേ കാറ്റ് ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ട്. അത് കാരണം തീ ഒന്ന് കത്തുന്നുണ്ട്. ഹസ്ബൻഡ് ഒരു ഫാൻ വെച്ചിട്ട് തീ അണയ്ക്കാനായിട്ട് നോക്കുക. ഫാനൊന്ന് മാറ്റുമ്പോൾ വീണ്ടും തീ അങ്ങ് കത്തും. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് തീ നന്നായിട്ടൊന്ന് ആളിക്കത്തുന്നുണ്ട്. ആ കനലിൻ്റെ കായലും കുറേയും കൂടി 2 ഒരു കട്ട വെച്ചിട്ട് ഞങ്ങൾ പൊക്കി വെച്ചേക്കാണ് ആ ഗ്രില്ല്. അല്ലെങ്കിൽ ഈ തീ കത്തുന്ന കാരണം ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് കാരണമാണ് അത്ര പൊക്കി വെച്ചേക്കുന്നത്. ഇനി നമുക്കൊന്ന് തിരിച്ച് വെക്കാം. അത് ഒരു സൈഡ് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടോ. ഇപ്പം തീയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അണഞ്ഞിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കൂടെയൊക്കെ കത്തുന്നുണ്ട്. ഇനി മറിച്ചും തിരിച്ചും വെച്ചിട്ട് 2 സൈഡും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞങ്ങളിതിലേക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം സന്ധ്യാസമയമായിട്ടുണ്ട് കേട്ടോ.
ലൈറ്റൊക്കെ അങ്ങ് പോയി. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. തീയെന്നെടുത്തിട്ടുണ്ട്, കണ്ട. ഇനി നമുക്ക് അത് ഒരു ഫോയിൽ പേപ്പറിലേക്ക് മാറ്റാം. രണ്ട് സൈഡ് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കണം. നമ്മുടെ 2 ടൈപ്പ് ചിക്കനും റെഡി ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ. രണ്ടിനും 2 ടേസ്റ്റാണ്. ഒന്ന് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മസാല, മറ്റേത് നമ്മുടെ ഗ്രീൻ മസാല. ഇതിനൊപ്പം കുബ്ബൂസ് ഉണ്ട്, പിന്നെ ഹമൂസ് ഉണ്ട്, നമ്മുടെ ഗാർലിക് പേസ്റ്റ് ഉണ്ട്. ഹമൂസിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോഴേ നിങ്ങളെല്ലാവരും ഈ നമ്മുടെ ഗ്രീൻ ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് പാർക്കിലെ രാത്രി കാഴ്ചകൾ നോക്കാം. കണ്ടോ, ഈ പാർക്കിൻ്റെ എൻട്രൻസിന് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു വലിയ കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ പാർക്കിൻ്റെ ഏകദേശം ഫുള്ളും നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പം രാത്രി ആയതുകൊണ്ട് നമുക്ക് അത്രയും കാണാൻ പറ്റുന്നില്ല, ലൈറ്റുകളും എല്ലാം. പക്ഷെ രാത്രി ആയാലും നല്ല ഭംഗിയാട്ടോ, ലൈറ്റുകൾ എല്ലായിടത്തും ലൈറ്റുകളൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് നമ്മൾ പാർക്കിൽ തന്നെ കുട്ടികൾക്ക് കളിക്കുന്ന സ്ഥലത്തായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് 3 ഇതുപോലുള്ള ചെറിയ പാർക്കുണ്ട്. രാവിലെ ഒരു 8 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പാർക്കിലെ സമയം. ഒരു ദിവസം പകൽ വന്നിട്ട് ഈ പാർക്കിൻ്റെ ഫുള്ള് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒത്തിരി ചെടികളും കുറേ ടൈപ്പ് വെറൈറ്റി ചെടികളൊക്കെ ആയിട്ട് നട്ടു വെച്ചിട്ടുണ്ട്, ഒത്തിരി കളേഴ്സ് ആയിട്ടുള്ള. പിന്നെ നേരത്തെ കുറച്ച് ഇത് പക്ഷികളും ഇതൊക്കെ ഉണ്ടായിരുന്നു, വളർത്തുന്നുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇനി പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.